ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സ്വീറ്റ്സ് ആർട്ട് കിച്ചൺ. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നെല്ലിക്ക വെച്ച് ഒരു ഒഴിച്ചുകറിയാണ്. അത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ സൈസുള്ള 4 നെല്ലിക്കയാണ് ഇതിന് വേണ്ടി ഞാൻ എടുത്തത്. സ്ലൈസായിട്ട് അരിഞ്ഞ് മിക്സിയിലേക്ക് ഇടാം. 4-5 ചുവന്നുള്ളിയും 3 പച്ചമുളകും കൂടി ഇട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഇത് അരച്ചെടുക്കാം. ഇത് 3ഉം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും അതിനു വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് 1 മുറി തേങ്ങ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 മുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്ക് ആ നെല്ലിക്ക വെന്തോന്ന് നോക്കാം. മൂടി ഒന്ന് തുറന്ന് നോക്കാം. നെല്ലിക്ക നല്ലപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരുപാട് വെള്ളം ചേർക്കണ്ട, ഒരു മീഡിയം പരുവത്തിലുള്ള ലൂസ് മതി. എന്നിട്ട് 5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അരപ്പും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 5 മിനിറ്റ് തിളപ്പിക്കുന്നത്. ഇത് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് ഇതിലേക്ക് കടുക് പൊട്ടിക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, അതാണ് ടേസ്റ്റ്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് അതുകൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ നെല്ലിക്ക ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതാണ് നെല്ലിക്കക്കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലീസ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയറും കമൻറ്റും ലൈക്കും മറക്കണ്ട. താങ്ക് യു.